അലർജിയുള്ളവർ പറയുന്ന ഒരു കാര്യമാണ് കഫം നമ്മളെ വിട്ടുമാറുന്നില്ല ഡോക്ടറെ. കാരണം തന്നെ മൂക്കിൽ നിന്ന് വായിലോട്ട് കഫം പോകുന്ന ഒരു അവസ്ഥ, അതേപോലെ മൂക്കടപ്പ് ഉണ്ടാവുക, തുമ്മലുണ്ടാവുക. ഈ പ്രശ്നത്തിന് നമ്മൾ ആവി പിടിച്ചു, ഒരു കാര്യമില്ല, ഉപ്പിട്ട് വെള്ളത്തിൽ ആവി പിടിച്ച് പല രീതിയിലുള്ള മെത്തേഡുകൾ ട്രൈ ചെയ്തിട്ട് മാറുന്നില്ല എന്ന് പറയുന്നതാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താ അറിയോ? നല്ല പച്ചവെള്ളം ചൂടാക്കിയിട്ട് അതുകൊണ്ട് എന്ത് ചെയ്യുക, ഒരു 1/2 ടീസ്പൂൺ നാടൻ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. ഈ മഞ്ഞപ്പൊടിയിൽ എന്ത് ചെയ്യുക, ആവി പിടിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ തുമ്മലും മൂക്കടപ്പും മൂക്കിൽ നിന്ന് വായിലോട്ട് കഫം പോകുന്ന അവസ്ഥയും എല്ലാം കുറഞ്ഞു വരുന്നതായിട്ട് കാണുന്നുണ്ട്. സംഭവിക്കുന്ന വേറൊന്നല്ല, ഈ നാടൻ മഞ്ഞപ്പൊടി, മാർക്കറ്റിലൊക്കെ മഞ്ഞപ്പൊടിക്ക് ഉണ്ട്, അതിലൊക്കെ മായം ചേർത്തായിരിക്കും. നാടൻ മഞ്ഞപ്പൊടിയിൽ മാത്രമാണ് ഈ കുർക്കുമിൻ കണ്ടന്റ് നല്ല രീതിയിലുള്ളത്. ഇത് മൂലം നമ്മൾ കഫക്കെട്ട് കുറയുന്നതായിട്ട് കാണുന്നുണ്ട്, മൂക്കിൽ നിന്ന് വായിലോട്ട് കഫം പോകുന്ന അവസ്ഥ കുറയുന്നുണ്ട്, മൂക്കടപ്പ് കുറയുന്നുണ്ട്, എല്ലാം കുറഞ്ഞു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ എന്താ പറയുക, അലർജി ട്രൈ ചെയ്തിട്ട് അഭിപ്രായം കമന്റ് പറയാം.